AV's അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ള ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതിന് വേണ്ടുന്ന ചേരുവകൾ 6 പീസ് ബ്രെഡ്, 3 മുട്ട, മസാല, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ മസാലയാണ്, ഉപ്പ്, ഓയിൽ, ഒരു ചെറിയ സവാള കട്ട് ചെയ്തത്, ഒരു ചെറിയ ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാരറ്റ്, 2 പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 ചെറിയ അല്ലി വെളുത്തുള്ളി. ബട്ടർ ഉണ്ട്, ബട്ടർ ഓപ്ഷനിലാണ്. ബ്രെഡെന്ന് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് വരാം. ബ്രെഡ് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പിലേക്ക് വയ്ക്കാം. കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ച് ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഈ പച്ചമുളക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സവാള അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴങ്ങിയതിന് ശേഷം പച്ചക്കറികളോട് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കണം. ചെറിയ തീയിലിട്ട് വേണം ഇത് ചെയ്യാൻ. സവാള ഒന്ന് ചെറുതായിട്ട് വാടിയാൽ മതി. ഇനി അതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ഒന്ന് കിടന്നൊന്ന് വേവിക്കാം. തീ കുറച്ച് കൂട്ടി വെച്ച് കൊടുത്തിട്ട് ക്യാരറ്റ് ഒന്ന് വേഗണവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ക്യാരറ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം അധികം താമസിക്കേണ്ട, പെട്ടെന്ന് നമുക്ക് മുട്ടയും കൂടി ഉടച്ച് അതിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. തീ കൂട്ടി വെച്ചിട്ട് ആ 3 മുട്ടയും പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് മസാല വളരെ കുറച്ച് ചേർത്താൽ മതി. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ശരിക്കും ഇറക്കണം. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ബ്രെഡ് കൂടി ചേർത്ത് കൊടുക്കണം. നല്ല ശരിക്കൊന്ന് അടിയിൽ പിടിക്കാത്ത വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ബട്ടർ കൂടിയൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ വേണമെങ്കിൽ എടുത്താൽ മതി, ഓപ്ഷണലാണ് ബട്ടർ. എന്നിട്ടൊന്ന് ശരിക്കൊന്ന് അടി ചേർത്ത് മിക്സ് ചെയ്യണം. ബ്രെഡ് ആയതുകൊണ്ട് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അടി ചേർത്ത് മിക്സ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈസി ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് സോസിൻ്റെ കൂടെയും കഴിക്കാം, അല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു റെസിപ്പിയായിട്ട് താമസിയാതെ തന്നെ കാണാം.